അതിന്റെ പറയുന്നത് പ്ലേ ഉണ്ട്. പൂതപ്പാട്ട് എന്ന കവിത. ജനിച്ചു വീഴുന്ന പിഞ്ചോമനയുടെ ഇളം കരച്ചിൽ കേൾക്കാൻ കാതോർത്ത് കിടക്കുന്ന പെറ്റമ്മ തന്റെ കുഞ്ഞ് ഇനി ഒരിക്കലും കരയാതിരിക്കാൻ സ്വന്തം ചെറുകൾക്കുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് താലോലിക്കാൻ ഒരു മിത്തായി അതിന്നും നിലകൊള്ളും പൂതപ്പാട്ട്. ഉണ്ണി, ദേ ഭൂതം വരും. ഉണ്ട കണ്ണും കൂർത്ത നഖങ്ങളും ചോര കുടിക്കുന്ന ചുണ്ടുകളുമായി ഭൂതം വരും. പറയന്റെ കുന്നിന്റെ അങ്ങേ ചരിവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കുടിക്കുറുകണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതം. പകലൊക്കെ പാർക്കുന്നു ഭൂതം. പകലൊക്കെ പാർക്കുന്നു ഭൂതം. അതോ, അതൊരു കഥയാണ്. എന്റെ ഉണ്ണിക്ക് അമ്മയൊക്കെ പറഞ്ഞു തരാട്ടോ. മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടോരുണ്ടി ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നും കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടോ ഉണ്ണിക്കു കാതിൽ കുടക്കടോ പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു പാവ കൊടുക്കുന്നു. സുകഴിഞ്ഞു കണ്ണം കാതുമുറച്ചുകഴിഞ്ഞു പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറെ കഴിഞ്ഞു. സൂക്ഷിക്കണേ, എന്റെ കുട്ടി തിരിച്ചു വരുന്നവരെ ഈ അമ്മ ഇവിടെ തന്നെ കാത്തിരിക്കും. പച്ചപ്പടപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു. പാറക്കെട്ടിന്റെ കൊച്ചു പീടപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു ഭൂതം. ഭൂതത്തിനുള്ളിൽ ഒരിക്കിളി തോന്നി. ഭൂതത്തിൻ മാറത്തു കോരിത്തരിച്ചു. ഭൂതമോരോ മലപ്പെൺകിടാവായി ഭൂതമരത്തിന്റെ ചുട്ടിലും. ഉണ്ണി, വാ, നമുക്ക് കളിക്കാം. ഉണ്ണി, ആ എഴുത്താണ്ടി ഒന്ന് കളഞ്ഞേക്ക്. എനിക്ക് പള്ളിക്കൂടത്തിൽ പോണം. പൊയ്ക്കോ. അതിനു മുൻപ് ഒരിത്തിരി നേരം നമുക്ക് പൂമാല കെട്ടി കളിക്കാം. അതങ്ങ് കളഞ്ഞേക്ക്. മഞ്ഞി മഞ്ഞക്കതിരു പൊങ്ങി വീരങ്ങളെ എഴുതുവാൻ
കിടാവ് വന്നീലെവിടെ പോയി നങ്ങേലിരുന്നു തേങ്ങി ആറ്റുകരകളിലങ്ങിങ്ങോളം അവനെ വിളിക്കൂ നാളമ്മ. പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൽ ചൂടരിയ ജന്മഭൂതം ഈകനക്കുന്നു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ജന്മഭൂതം കണ്ണീരൊക്കെ കെടുത്താളമ്മ. കരിയായും മുറിയായും ജന്മഭൂതം അരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. ഇല്ല, ഈ പൊന്നാരത്തിന് എനിക്ക് വേണം. ഈ പൊന്നും മണികളും എല്ലാം ഞാൻ കിഴികെട്ടി നിനക്ക് തരാം. പക്ഷേ ഈ പൊന്നുണ്ണിയെ എനിക്ക് വേണം. ഇല്ല, അതിനൊക്കെ വലുതാ എനിക്കെന്റെ പൊന്നോമന. നിനക്ക് ഞാനെന്റെ കണ്ണുകളെ പിഴുതെടുത്ത് തരാ. എനിക്കെന്റെ പൊന്നോമനെ തിരിച്ചു താ. പറിച്ചു ഭൂതം ചേലോടു മന്ത്രം ജപിച്ചു ഭൂതം മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം പാണ്ടോടെടുക്കുന്നോതി ഭൂതം. ഉണ്ണി, ഒരു പൊന്നുണ്ണി. ഇല്ല, ഇതെന്റെ ഉണ്ണിയല്ല. ഇതല്ല എന്റെ ഉണ്ണി. പെറ്റ വയറിനെ വഞ്ചിച്ച് പൊട്ട ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു. എന്നെ ശപിക്കരുത്. നിന്റെ ഉണ്ണിയെ ഞാൻ തിരിച്ചു തരാം. നിന്റെ കണ്ണുകൾ തിരിച്ചു തരാം. എന്നെ ശപിക്കരുത്. എന്നെ ശപിക്കരുത്. എന്നെ ശപിക്കരുത്. ആ ആ ആ യാത്ര തിരിച്ചിടും ഉണ്ണിയെ വാരിയെടുത്തു ഉണർന്ന മൂർധാവിൻ പലവരും ചുംബിച്ചു പത്തുക്കണ്ണ പാവം കണ്ണി ചോര ചൊരിയും. എനിക്കറിയാം എന്റെ ഉണ്ണിയെ നീ എത്രമാത്രം സ്നേഹിക്കുന്നു. എല്ലാ വർഷവും മകരക്കൊയ്ത്ത് കഴിയുമ്പോ നീ വരണം. എന്റെ ഉണ്ണിയെ കാണാനും അവൻ ആനന്ദം പകരാനും ഞങ്ങൾക്ക് മംഗളേകാനും. അങ്ങനെ എല്ലാ വർഷവും മകരക്കൊയ്ത്ത് കഴിയുമ്പോ ഭൂതം വരും. പക്ഷേ ഉണ്ണിയുടെ വീട് ഏതെന്ന് ചോദിക്കാൻ പാവം ഭൂതം മറന്നുപോയി. നങ്ങേലിയാളെ പറഞ്ഞതുമില്ല. ഉണ്ണിയെ ഭൂതം വീണ്ടും കൊണ്ടുപോയാലോ? അതുകൊണ്ടാ ഭൂതം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത്. എന്റെ ഉണ്ണിക്ക് മനസ്സിലായോ? പാവം ഭൂതം അല്ലേ അമ്മ?